ഞാൻ ഫാസില ഫാസില സ്ക്രീൻ വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം നീലാമരയുടെ തൈകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൂടി എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് കൂടുതൽ നീലാമരയുടെ വിത്ത് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് വിത്ത് വാങ്ങുന്നവരുണ്ട്, തൈ വാങ്ങുന്നവരുണ്ട്, അതുപോലെ തന്നെ ഓയിലും നീലാമരയുടെ ഓയിലും വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് അതിൽ വിത്ത് വാങ്ങിക്കുന്നവർ പലപ്പോഴും ചോദിക്കാറുണ്ട്, ആ വിത്ത് മുളപ്പിക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരണം, പറഞ്ഞു തരണം. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ ഇന്ന് ഞാൻ കുറച്ച് വിത്തുകൾ മുളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ എനിക്ക് സെയിൽ ചെയ്യേണ്ട ഉദ്ദേശത്തിനാണ് ഞാനിതുപോലെ ട്രേ പോട്ടുകൾ വാങ്ങിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് കവറിലോ ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും വിത്ത് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ മുൻപേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഞാൻ കുറച്ച് കൂടുതലായിട്ടും വാങ്ങിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ എങ്ങനെയാണ് വിത്ത് മുളപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന രീതികളെല്ലാം ഇന്നിതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് വിത്തോ അതുപോലെ തൈകളോ ഓയിലോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് വിത്ത് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ തൈകൾ, ഇപ്പോൾ തൈകൾ ഏകദേശമൊക്കെ തീരാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും ഞാൻ കുറച്ചുകൂടി വിത്ത് മുളപ്പിക്കുന്നത്. തൈകൾ ചിലർക്കൊക്കെ തൈ മാത്രം മതി, വിത്ത് മുളപ്പിച്ചെടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തവരുണ്ട് ചിലർ, അല്ലെങ്കിൽ സമയമില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തൈ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ട്രയലാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എത്തിച്ചു കൊടുക്കാം. കാരണം നമുക്ക് ഓരോന്നിങ്ങനെ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് ആ തൈ അതിൻ്റെ ആ ഒരു വേരുപടലത്തോടുകൂടി തന്നെ അത് ഇളകാതെ നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി പാക്ക് ചെയ്യാനും ഇതാണ് എനിക്ക് കൂടുതലായിട്ടും സൗകര്യം. അപ്പോൾ ഞാൻ തൈകൾ പല വിധത്തിലും പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് അയച്ചു കൊടുക്കുമ്പോൾ നമുക്കത് പറിച്ചെടുത്താൽ അത് ആ വേരും അതിൻ്റെ അടുത്ത് മണ്ണൊക്കെ കൂടി ഒരുമിച്ച് വെച്ച് അതയക്കുമ്പോൾ വളരെ പ്രയാസമാണ്, വളരെ പാടാണ്. ഇതാണെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ അയച്ചു കൊടുത്തത് ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല രീതി ഇത് തന്നെയാണ് എന്നാണ് എനിക്കും തോന്നിയത്. അപ്പോൾ ഇതേപോലെ ഞാന൒രു മേശ, ഒരു വീട്ടിലൊരു മേശ, ഒരു ആവശ്യമില്ലാത്തൊരു മേശ അതുപോലെ എടുത്തിരിക്കുകയാണ്. ആ മേശയുടെ മുകളിലാണ് ഞാനിതെല്ലാം നിരത്തി വെച്ചിരിക്കുന്നത്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വിത്തിടുമ്പോൾ വിത്തിട്ട് പോന്നാൽ ഇതിലേക്ക് ഉറുമ്പ് കയറിയാൽ പിന്നെ ഈ വിത്ത് മുളക്കുന്നില്ല. കാരണം ഈ വിത്ത് ഉറുമ്പെടുത്ത് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ മേശയുടെ മുകളിലാവുമ്പോൾ അവിടേക്ക് ഉറുമ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ. നമുക്ക് അത് ശ്രദ്ധിക്കാം, ഉറുമ്പ് കയറുന്നത് വളരെ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ശ്രദ്ധിക്കാം. മേശപ്പുറത്തേക്ക് ഉറുമ്പിന് കയറണമെങ്കിൽ അതിൻ്റെ ആ കാലുകളിലൂടെ മാത്രമേ, മേശയുടെ കാലുകളിലൂടെ മാത്രമേ കയറാൻ പറ്റൂ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യാം. കാലിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉറുമ്പ് പൊടിയോ ലക്ഷ്മണരേഖ കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പ് പിന്നെ ആ വഴിക്ക് വരില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം നിരത്തി വെച്ച് പിന്നെ നമ്മളതിൽ ഓരോന്നിലും ഹോൾസുകളുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൾറെഡി അതിനൊക്കെ ഹോളുകളുണ്ട് എങ്കിലും ചിലതിൻ്റെ ഹോൾ അടഞ്ഞിരിക്കും. അങ്ങനെ അടഞ്ഞിരുന്ന ഹോളിൽ നമ്മൾ ഇതുപോലെ ചകിരിച്ചോറ് നിറച്ച് വിത്തിട്ട് കൊടുത്താൽ അത് മുളക്കില്ല. കാരണം നമ്മൾ ഒഴിക്കുന്ന വെള്ളം ആ ചകിരിച്ചോറ് അങ്ങനെ നിൽക്കും. അങ്ങനെ വെള്ളത്തിൽ വെള്ളം ഒരുപാടായാൽ ആ വിത്ത് പെട്ടെന്ന് അഴുകിപ്പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചകിരിച്ചോറ് ആദ്യം നമ്മളൊന്ന് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കണം. ഒരു ചെറിയ നനവ് ഇപ്പോൾ ഈ ചകിരിച്ചോറിനുണ്ട്. അപ്പോൾ ഇതേപോലെ അതെല്ലാം ഓരോ കുഴിയിലും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ചകിരിച്ചോറൊക്കെ അതിലേക്ക് ഇട്ട് അത് നന്നായി ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓരോ വിത്തുകൾ മുളപ്പിച്ചെടുക്കാം. കുറേ മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതുപോലെ വിത്തിട്ട് മുളപ്പിക്കുന്നത്. മണ്ണിൽ പൂച്ചട്ടികളിലൊക്കെ വിത്തിട്ട് മുളപ്പിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഇന്ന് ഞാൻ വിത്ത് മുളപ്പിക്കുകയാണ്, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്നോട് നീലാമരയുടെ തൈകൾ ചോദിച്ച് ഒരുപാട് പേരിപ്പോൾ വെയ്റ്റിങ്ങിലാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി തന്നെയാണ് ഇന്ന് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത്.
അല്ലാതെ എൻ്റെ ആവശ്യത്തിന് ഇപ്പോൾ കുറച്ച് തൈകൾ ആവശ്യമുള്ളൂ, ഇത്ര അധികം തൈകളുടെ ആവശ്യമൊന്നും എനിക്കില്ല. ഇത് സെയിൽ ചെയ്യുക എന്ന ഉദ്ദേശം തന്നെയാണ് കേട്ടോ. കാരണം നീലമരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, തലമുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് നീലിഭൃങ്ങാതി ഓയിൽ ഉണ്ടാക്കാനും ഒക്കെ നീലമരിയുടെ ഇല വേണം. മാത്രമല്ല ഈ അടുത്തിടയായിട്ട് നീലമരിയുടെ വേര് വെച്ചിട്ട് ഒരു മരുന്നുണ്ടാക്കുന്നത് എനിക്ക് ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ലക്ഷദ്വീപിലുള്ള ഒരു സഹോദരിയാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ഒരുപാട് പേര് എന്നോട് നീലമരിയുടെ വേരുണ്ടോ ചോദിച്ച് വന്നിരുന്നു, പക്ഷെ ആരും അതെന്തിനാണെന്ന് പറഞ്ഞു തന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സഹോദരി, എൻ്റെ സഹോദരി എന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് കണ്ട് എന്നെ വിളിച്ച് സംസാരിച്ചതാണ്, അവരാണ് ആ ഒരു സീക്രട്ട് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിൻ്റെ വേര് ഇത്ര അധികം ഉപയോഗമുള്ള ഒരു മരുന്നാണെന്ന് എനിക്ക് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. അപ്പോൾ ഞാനും കുറച്ചുകൂടി തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നീലാമരിയുടെ വിത്ത്. കുറച്ച് ദിവസം മുൻപ് എൻ്റെ അടുത്ത് നിന്ന് നീലാമരിയുടെ വിത്ത് വാങ്ങിച്ച് ഒരു സഹോദരി പറഞ്ഞത്, അവൾ ഈയൊരു ബീൻസ്, ഇത് ബീൻസാണ് അതിൻ്റെ, നേരെ മണ്ണിൽ കൊണ്ടുപോയി ഇട്ടു എന്നാണ് പറഞ്ഞത്, മുളച്ചില്ല. അപ്പോൾ ഇത് അതിൻ്റെ ബീൻസാണ്. ബീൻസ് നമ്മൾ ഇതുപോലെ പൊട്ടിച്ചെടുക്കണം, നഖം കൊണ്ട് അടർത്തിയെടുത്തിട്ട് അതിനുള്ളിൽ കടുകുമണി പോലുള്ള കുഞ്ഞു വിത്തുകളാണ് നമ്മൾ മണ്ണിലോ ചകിരിച്ചോറിലോ ഇട്ട് മുളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പൊട്ടത്തരമൊന്നും ഇനി ആരും ചെയ്യരുത് കേട്ടോ. ഈ ബീൻസോട് കൂടി ഇത് മുളക്കുന്നൊക്കെ ഉണ്ട്, ഞാനതൊക്കെ നോക്കിയിട്ടുണ്ട്, മുളക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു തൈയായി കിട്ടാൻ വളരെ പ്രയാസമാണ്. ബീൻസിൻ്റെ ഉള്ളിൽ നിന്ന് അത് പുറത്ത് വന്നൊരു തൈയാവുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അത് ബീൻസിൻ്റെ ഉള്ളിൽ നിന്ന് മുളച്ച ആ ഒരു വീഡിയോ ഒക്കെ ഞാനിതിന് മുൻപേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് നാല് വിത്ത്, കുഞ്ഞൊരു ബീൻസിൽ നിന്ന് നാല് വിത്താണ് കിട്ടിയത്. നാലും അഞ്ചും ആറും ഏഴ് വരെയൊക്കെ വിത്തുകൾ ഉണ്ടാവാറുണ്ട്. ഇനി ഇതിൽ ഓരോന്നിലും നമ്മൾ ഈ വിത്തിട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യട്ടെ. ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്താൽ വെള്ളം അധികമാവുകയാണ്. ഇനി വിത്ത് മുളച്ച് വന്നാൽ തന്നെ ആ മുളച്ച് വന്നത് അതിൽ അഴുകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ ഓരോന്നിലും വിത്തിടുക അന്ന് അത് എല്ലാം ഇപ്പോൾ വീഡിയോ കാണിക്കുന്നില്ല. ഇതേപോലെ വിത്ത് ഓരോന്നിലിട്ടതിന് ശേഷം ഒരുപാട് എണ്ണത്തിൽ വിത്തിടാണ്ട് ഇപ്പം എനിക്ക് അപ്പോൾ അത് മുഴുവനും കാണിക്കുന്നില്ല. ഇതുപോലെ വിത്തിടണം. ഇനി അത് മുളച്ച് ഇൻഷാല്ലാ അതിൻ്റെ അപ്ഡേറ്റൊക്കെ നിങ്ങൾക്ക് അടുത്ത ദിവസം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ ഇതിൻ്റെ വിത്തും ഓയിലും ഒക്കെ അവൈലബിൾ ആണ്. രണ്ട് വിധത്തിലുള്ള ഓയിലാണ്, ബ്ലൂ ഓയിലുണ്ട് തലമുടി കറുക്കാനുള്ളത്, തലമുടി വളരാനുള്ള നീലിഭൃങ്ങാതി ഓയിലും ഉണ്ട്. ഓക്കെ, താങ്ക് യു.